ലോക സൃഷ്ടിയെ നശിപ്പിക്കുവാൻ തുടങ്ങി. ഇതിൽ അസ്വസ്ഥനായ ഭഗവാൻ മഹാവിഷ്ണു മഞ്ഞൾ തടാകമായ ഹരിദ്ര സരോവരത്തിന്റെ തീരത്ത് ശക്തിസ്വരൂപിണിയായ ശ്രീപാർവതി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ തപസ് ചെയ്തു. മഹാവിഷ്ണുവിന്റെ തപസ്സിൽ പ്രസാദിച്ച് ശ്രീപാർവതി ദേവി പ്രത്യക്ഷപ്പെട്ടു. പാർവതീദേവിയുടെ അഭ്യർത്ഥന പ്രകാരം തടാകത്തിൽ നിന്ന് ശ്രീ രൗദ്രമുഖീശ്വരി ദേവീഭാവത്തിൽ അവതരിച്ചു. പരാശക്തി കൊടുങ്കാറ്റിനെ സ്തംഭിപ്പിച്ച് ശാന്തമാക്കി. അപ്രകാരം പ്രപഞ്ചത്തിൽ ക്രമം പുനഃസ്ഥാപിക്കപ്പെട്ടു. കൊടുങ്കാറ്റ് ശമിച്ചതും വലിയൊരു അട്ടഹാസ ചിരിയോടെ മദൻ എന്ന രാക്ഷസൻ പ്രത്യക്ഷപ്പെടുകയും ഇതെല്ലാം പ്രപഞ്ചശക്തിയെ ഇല്ലാതാക്കാൻ താൻ ചെയ്ത വെറും ഒരു കൊടുങ്കാറ്റ് മാത്രമാണെന്നും ആ രാക്ഷസൻ ദേവിയോട് പറഞ്ഞു. ഈ മഞ്ഞൾ തടാകമായ ഹരിദ്ര സരോവരത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട വെറുമൊരു പെണ്ണായ നീ നമ്മെ തടയാറായോ? എങ്കിലിതാ നിന്നെ നാം കാലപുരിക്ക് അയക്കാൻ സമയമായി. மாநாட்டு மாட்டை கருப்பையா அமராடும் கருப்பையா உங்களுக்கு வைத்தாடும் சாட்டை சாவ கரிக்குமல்லோ கருப்பையா சதுரகிரி மகாலிங்கமே கருப்பையா சாய்ந்த வனமர கல்லுக்குமே கரிக்குமல்லோ கூத்தாடும் கூடலூர் மார்நாட்டு மாய கருப்பையா
என் சண்டி கருப்பையா சட்டி கருப்பையா மர கருப்பையா சித்தடியா அந்தி மாடன் சந்தி மாடன் பாண்டி முனியாண்டி நாடு என் ஆரவரகால 48 மறையாண்ட ராமநாடு சுலகு பறக்காது 98 மறைகண்ட ராமநாடு அந்த மதுரை தல்லாகுடன் கமுக்கடி மைதானத்தை விட்டு என் கருப்பாய் உரணி விட்டு வருது வாகான் கொன்பனை அன்பனை கல்குடிச்சு கல்லிறங்கி ஒத்தையடி பாதையிலே அரசரடி திடல் விட்டு ஓடுவார் உசிலம்பட்டி சாத வழியாக என் வெள்ள குதிரை விருமாண்டி வை குதிரை கருமாத்தூர் கண்டவுடன் கஞ்சனையாம் பண்ணுறான் என் பல்லாகுடன் தமுக்கடி மைதானம் விட்ட கருப்பாய் உரணி விட்ட குதிரை